ചുംഷിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സന്തോഷമാണോ? എല്ലാവരുടെ മുഖത്ത് ഒത്തിരി സന്തോഷമാണല്ലോ. ഒന്ന് എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. ഈശോയും എപ്പോഴും ഒത്തിരി സന്തോഷം മറ്റുള്ളവരിലേക്ക് പടർന്നു കൊടുത്താണ് ഈശോ ജീവിച്ചത് അല്ലേ. അപ്പോൾ നമ്മളും അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരിലേക്കും ഈശോയുടെ സന്തോഷം ഇങ്ങനെ പകർന്നു നൽകി വേണം ജീവിക്കാനായിട്ട്. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഇന്നത്തെ ക്ലാസ്സുകൾ ആരംഭിച്ചാലോ. എല്ലാവരും ഇരിക്കുന്നിടത്ത് നിന്ന് ഒന്ന് ചാടി എണീറ്റ് കൈകൾ കൂപ്പി കണ്ണുകളടച്ച് മിസ് പറയുന്ന പ്രാർത്ഥന ഏറ്റു ചെല്ലണം. ഉച്ചത്തിലേറ്റു ചെല്ലണേ. എൻ്റെ ഈശോയെ, എല്ലാവരും സ്നേഹത്തോടെ വിളിച്ചേ. എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങേക്ക് ഇഷ്ടമുള്ള മക്കളായി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ. കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചേ? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠം ഏതാ? ആ, മിടുക്കൻ ഈശോയുടെ ഉപമകൾ അല്ലേ. ആ പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചേ? ആ, കറക്റ്റ്, കഴിഞ്ഞ ക്ലാസ്സിൽ ഈശോ ഉപമകളിലൂടെ രണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു എന്ന് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാത്? ഉച്ചത്തിൽ പറ. ആ, ദൈവസ്നേഹവും പരസ്നേഹവും. ഇനി ദൈവസ്നേഹത്തിനെ പറ്റിയിട്ട് ഒരു ഉപമയും മിസ് പറഞ്ഞു തന്നു അല്ലേ. ഉപമയുടെ പേരെന്താ? ആ, ധൂർത്തപുത്രൻ്റെ ഉപമ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ധൂർത്തപുത്രൻ്റെ ഉപമയെ പറ്റി പഠിച്ചിരുന്നു അല്ലേ. എന്തോ എന്ത് വലിയ സ്നേഹമാണ് പിതാവായ ദൈവത്തിന് നമ്മളോടുള്ളത് അല്ലേ. നമ്മൾ പാപം ചെയ്തകന്നാലും നമ്മൾ മനസ്താപപ്പെട്ട് തിരിച്ചു വരുമ്പോൾ പിതാവായ ദൈവം നമ്മളെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് നമുക്ക് ഉമ്മ നൽകും അല്ലേ. അത്രയും വലിയ സ്നേഹമാണ് ദൈവത്തിന് നമ്മോടുള്ളത്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഓർക്കുന്നുണ്ടോ എല്ലാവരും? ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരസ്നേഹത്തിനെ പറ്റിയിട്ടാണ്. കഴിഞ്ഞ ആഴ്ച മിസ് പറഞ്ഞു നിർത്തിയായിരുന്നു അല്ലേ. കഴിഞ്ഞ ആഴ്ച മിസ് പറഞ്ഞായിരുന്നു നമ്മൾ ഈ ആഴ്ച പരസ്നേഹത്തിനെ പറ്റി പഠിക്കുന്നു. ഓർമ്മയുണ്ടോ? ആ, ഓർക്കുന്നുണ്ട്. അപ്പോൾ പരസ്നേഹത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ആഴ്ച പഠിക്കാനായിട്ട് പോകുന്നത്. എന്താണ് മക്കളെ പരസ്നേഹം അറിയോ? തന്നെ പോലെ തന്നെ ആരെ സ്നേഹിക്കണം എന്നാ? ആ, മറ്റുള്ളവരെ. നമ്മൾ സ്നേഹിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ പരസ്നേഹം എന്ന് പറയുന്നത്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം അല്ലേ. നമ്മുടെ സഹജാതരായിട്ടുള്ള എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. അതിനെയാണ് പരസ്നേഹം എന്ന് പറയുന്നത്. നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഫുഡ് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മൾ ഫുഡ് ഷെയർ ചെയ്യാറില്ലേ, അതൊക്കെ ഒരു പരസ്നേഹ പ്രവൃത്തിയാണ്. നമ്മുടെ ഫ്രണ്ട് പെൻസിൽ കൊണ്ടുവന്നില്ല, നമുക്ക് രണ്ട് പെൻസിലുണ്ട്, നമ്മളൊന്ന് കൊടുക്കാറില്ലേ, അതൊക്കെ ഒരു പരസ്നേഹ പ്രവൃത്തിയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒത്തിരി പരസ്നേഹ പ്രവൃത്തികൾ ചെയ്യണം കേട്ടോ. ആ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയോ അല്ലെങ്കിൽ എവിടെ കൂടിയെങ്കിലും ഒക്കെ ആംബുലൻസ് പോകുന്നുണ്ട്, നമ്മളപ്പോൾ ഒന്ന് ഒരു സെക്കൻഡ് പോസ് ചെയ്തിട്ട് നമ്മളൊന്ന് പ്രാർത്ഥിക്കാറുണ്ടല്ലേ. എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിൽ പരസ്നേഹം ഉള്ളതുകൊണ്ടാണ്. മറ്റുള്ളവരെ പറ്റി നമുക്ക് ഒരുപക്ഷെ ഈ ആംബുലൻസിലുള്ള ആളെ പറ്റി നമുക്ക് അറിയില്ലായിരിക്കാം അല്ലേ. അയാൾ ആരാണെന്നും കൂടി നമ്മൾ അറിയില്ലായിരിക്കാം. പക്ഷേ എങ്കിലും നമ്മൾ ഒരു സെക്കൻഡ് ഒന്ന് നിന്നിട്ട് നമ്മളൊന്ന് പ്രാർത്ഥിക്കും അല്ലേ. എന്തുകൊണ്ടാണ്? നമുക്ക് അയാളോട് കരുതലുള്ളത് കൊണ്ടാണ്, പരസ്നേഹമുള്ളത് കൊണ്ടാണ്. പരസ്നേഹത്തിനെ പറ്റിയിട്ടും ഈശോ ഒത്തിരി ഉപമകൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ഉപമയാണ് മിസ് ഇന്ന് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ആ ഉപമയുടെ പേരാണ് നല്ല സമരിയക്കാരൻ്റെ ഉപമ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 10:25-37 വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മൾ നല്ല സമരിയക്കാരൻ്റെ ഉപമ കാണുന്നത്. അപ്പോൾ ഈ നല്ല സമരിയക്കാരൻ്റെ ഉപമ എന്തുകൊണ്ടാണ് ഈശോ പറഞ്ഞതെന്ന് കുഞ്ഞുങ്ങൾക്കറിയണോ? ഒരിക്കൽ ഒരു നിയമജ്ഞൻ ഈശോയോട് ചോദിക്കുകയാണേ, ആരാണ് എൻ്റെ അയൽക്കാരനെന്ന്. അയൽക്കാരെന്ന് വെച്ചാൽ എന്താ കൂട്ടുകാരെ? അയൽക്കാരെന്ന് വെച്ചാൽ, ആ ശരിയാണ് മുമ്പ് പറഞ്ഞത്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ നമ്മുടെ അയൽക്കാരാണ്. പക്ഷേ ഈശോ ഉദ്ദേശിക്കുന്നത് കുറച്ചും കൂടെ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരർത്ഥമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്നും കണ്ടുമുട്ടുന്ന മനുഷ്യരെല്ലാവരും നമ്മുടെ അയൽക്കാരാണ് അല്ല. അവരെല്ലാവരെയും സഹായിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എല്ലാവരും നമ്മുടെ അയൽക്കാരാണ്. അപ്പോൾ ഒരിക്കലും ഈ നിയമജ്ഞൻ ഇങ്ങനെ ചോദിക്കുകയാണ് ഈശോയോട്, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഈശോ നല്ല അയൽ സമരിയക്കാരൻ്റെ ഉപമ അവരോട് പറയുന്നത്. അപ്പോൾ ഈശോ പറഞ്ഞു, ഒരിക്കൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നു. എവിടെ നിന്ന് എങ്ങോട്ടാണ് പോയേ? ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നു.
അപ്പോൾ പോകുന്ന വഴി എന്താ സംഭവിച്ചതെന്ന് അറിയോ? പോകുന്ന വഴി കുറേ കവർച്ചക്കാർ വന്നിട്ട് ഈ മനുഷ്യനെ വസ്ത്രങ്ങളൊക്കെ ഉരിഞ്ഞെടുത്ത് ഈ മനുഷ്യൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് എന്നിട്ട് ഈ മനുഷ്യനെ അടിച്ച് ഇടിച്ച് അവശനാക്കി വഴിയരികിലേക്ക് തള്ളിവിട്ടിട്ട് കവർച്ചക്കാർ കടന്നു കളഞ്ഞു. അപ്പോൾ ഈ യാത്രക്കാരനാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള ശേഷി പോലും ഇല്ല, അത്രയ്ക്ക് അവശനായി. അത്രയ്ക്ക് അവശനായി വഴിയരികിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒന്ന് വന്ന് സഹായിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് ഇങ്ങനെ വഴിയരികിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്തേ, ആ സമയത്ത് ആ വഴി കൂടെ ഒരു പുരോഹിതൻ കടന്നുപോയി. അപ്പോൾ ഈ മനുഷ്യൻ വിചാരിച്ചു പുരോഹിതൻ എന്നെ സഹായിക്കുമായിരിക്കും. പക്ഷേ പുരോഹിതൻ കണ്ടെങ്കിലും മറുവശത്ത് കൂടി പോയി കളഞ്ഞു. ഭയങ്കര സങ്കടമായല്ലേ നമുക്കും. പക്ഷേ എന്ത് ചെയ്യാന്, പുരോഹിതൻ സഹായിച്ചില്ല. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു ലേവായൻ ആ വഴി വന്നു. അപ്പോഴും ഈ മനുഷ്യൻ വിചാരിച്ചു ലേവായൻ എന്നെ സഹായിക്കുമായിരിക്കും. പക്ഷേ ലേവായനും സഹായിച്ചില്ല, ലേവായനും കണ്ടെങ്കിലും കടന്നുപോയി. കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ വഴി കൂടി ഒരു സമരിയക്കാരൻ വന്നു. സമരിയക്കാരൻ വേറെ എങ്ങോ പോവുകയായിരുന്നു കേട്ടോ, കച്ചവടത്തിനോ എന്തിനോ വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്ര മധ്യയാണ് ഈ മനുഷ്യൻ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ കച്ചവടക്കാർ കവർച്ചക്കാർ വന്നിട്ട് ഈ മനുഷ്യനെ അടിച്ചുന്തി അവശനാക്കി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഈ സമരിയക്കാരന് മനസ്സിൽ അലിവ് തോന്നി. അപ്പോൾ വേണമെങ്കിൽ ഈ സമരിയക്കാരന് ചിന്തിക്കാം, ആ ഈ കിടക്കുന്ന മനുഷ്യനൊരു യഹൂദനാണ്, അപ്പോൾ യഹൂദരും സമരിയക്കാരും തമ്മിൽ വലിയ ചേർച്ചയിലല്ല. സമരിയക്കാരെപ്പോഴും താഴ്ന്ന ഒരു ജാതി ആളുകളായിട്ടാണ് യഹൂദർ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ സമരിയക്കാരനായിട്ടുള്ള ഈ മനുഷ്യനെ വേണമെങ്കിൽ ചിന്തിക്കാം, ഞാൻ എന്തിനാണ് ഇവരെ സഹായിക്കുന്നത് അല്ലേ, എനിക്ക് അവരിൽ നിന്ന് തിരിച്ച് സഹായമൊന്നും ലഭിക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിക്കാം. പക്ഷേ സമരിയക്കാരൻ അങ്ങനെ ചിന്തിച്ചില്ല, പകരം ഇവൻ എൻ്റെ അയൽക്കാരനാണ്, അതുകൊണ്ട് ഇവനെ സഹായിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള ചിന്ത സമരിയക്കാരിലുണ്ടായിരുന്നു. അതുകൊണ്ട് സമരിയക്കാരൻ എന്തിനാണോ യാത്ര പുറപ്പെട്ടത് അതൊക്കെ അവിടെ ഉപേക്ഷിച്ച് ഈ മനുഷ്യനെ സഹായിക്കുവാനായിട്ട് മുന്നോട്ട് വരികയാണ്. അങ്ങനെ ഈ നല്ല സമരിയക്കാരൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന എണ്ണയും വീഞ്ഞൊക്കെ ഒഴിച്ച് മുറിവൊക്കെ വെച്ച് വെട്ടി ഈ യാത്രക്കാരൻ്റെ. നമ്മളും അങ്ങനെയാണല്ലേ, നമുക്കും എന്തെങ്കിലും മുറിവൊക്കെ പറ്റി നമ്മൾ ഫസ്റ്റ് എയ്ഡൊക്കെ വെക്കില്ലേ? ആ അതേപോലെ തന്നെ ഈ സമരിയക്കാരൻ ഈ കിടക്കുന്ന മനുഷ്യൻ്റെ മുറിവുകളൊക്കെ എണ്ണയും വീഞ്ഞൊക്കെ ഉപയോഗിച്ച് കെട്ടിവെച്ച് ഈ മനുഷ്യനെടുത്ത് കഴുത പുറത്ത് കയറ്റി സത്രത്തിലേക്ക് കൊണ്ടുപോയി. എന്താ കുഞ്ഞുങ്ങളെ സത്രം? ലോഡ്ജ്, ലോഡ്ജ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതാണ് സത്രം. അപ്പോൾ സത്രത്തിലേക്ക് കൊണ്ടുപോയി അവിടെ ഈ മനുഷ്യനും അതേപോലെ ഈ സമരിയക്കാരനും കൂടി ഒരുമിച്ച് പോയിട്ട് സമരിയക്കാരൻ എന്താ ചെയ്തതെന്നറിയോ? ഈ മനുഷ്യനെ ശുശ്രൂഷിച്ചു. ഒരു ദിവസം മൊത്തം കൂടി നിന്ന് ശുശ്രൂഷിച്ചിട്ട് പിറ്റേ ദിവസമാണ് സമരിയക്കാരൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ വേണമെങ്കിൽ സമരിയക്കാരന് ചിന്തിക്കാം, ഞാൻ അവനെ സഹായിച്ചു, അവൻ്റെ മുറിവുകളൊക്കെ വെച്ച് കെട്ടി, പിന്നെ അവനെ സത്രത്തിൽ കൊണ്ടാക്കി, ഒരു ദിവസം അവനെ ശുശ്രൂഷിക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ സമരിയക്കാരൻ എന്ത് ചെയ്തെന്നറിയോ? അങ്ങനെ ചിന്തിച്ചില്ല, പകരം സമരിയക്കാരൻ 2 ദിനാറ അവിടുത്തെ സത്ര സൂക്ഷിപ്പ് കാരൻ്റെ കയ്യിൽ കൊടുത്തു. സത്രം സൂക്ഷിപ്പുകാരൻ എന്ന് വെച്ചാൽ ആരാ, ഈ കെയർ ടേക്കറൊക്കെ ഉണ്ടാവില്ലേ, ആ അതിനെയാണ് നമ്മൾ സത്രം സൂക്ഷിപ്പുകാരൻ എന്ന് പറയുന്നത്. 2 ദിനാറ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഈ അവശനായി കിടക്കുന്ന മനുഷ്യന് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ, എന്താവശ്യമുണ്ടെങ്കിലും ചെയ്തു കൊടുത്തു. ഈ പൈസ തികയാണ്ട് വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ഒരു ആവശ്യത്തിന്, തിരിച്ചു വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്നുകൊള്ളാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞതിന് ശേഷം ഈശോ ഈ നിയമജ്ഞനോട് ചോദിക്കുകയാണ്, ഇതിൽ ആരാണ് അവന് അയൽക്കാരനായി വർദ്ധിച്ചത്? അപ്പോൾ നിയമജ്ഞൻ പെട്ടെന്ന് പറഞ്ഞു, എന്താ പറഞ്ഞതെന്നറിയോ? അവനോട് കരുണ കാണിച്ചവൻ. അപ്പോൾ ഈശോ പറയാണേ, നീയും പോയി അതുപോലെ ചെയ്യുക എന്ന്. അപ്പോൾ നമ്മളും ഈ നല്ല സമരിയക്കാരായിട്ട് മാറാൻ ശ്രമിക്കണം, നമ്മളും നല്ല അയൽക്കാരായിട്ട് മാറാൻ ശ്രമിക്കണം മറ്റുള്ളവരിലേക്ക്. നമ്മൾ കുഞ്ഞുങ്ങളാണല്ലേ, കുഞ്ഞുങ്ങളായിട്ടുള്ള നമുക്ക് എങ്ങനെയൊക്കെ നല്ല അയൽക്കാരൻ അല്ലെങ്കിൽ ഒരു നല്ല സമരിയക്കാരനാവാനായിട്ട് സാധിക്കും? ആ ഒരു ഭിക്ഷക്കാരനെ നമ്മൾ കണ്ടു, അവരെ പറ്റുന്ന സഹായം നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സമരിയക്കാരനാവാനായിട്ട് പറ്റും. പിന്നെ ആ നമ്മുടെ ഫ്രണ്ടിന് ഭക്ഷണമില്ല, ഭക്ഷണം കൊടുത്ത് നമ്മൾ സഹായിക്കുമ്പോൾ നമ്മൾ നല്ല സമരിയക്കാരനായി മാറി. പിന്നെ നമ്മുടെ വീട്ടിൽ അപ്പൂപ്പനും അമ്മമ്മയൊക്കെ ഉണ്ടല്ലേ അല്ലേ, അവരുടെയൊക്കെ ഒപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പരസ്നേഹ പ്രവർത്തികൾ. അവരോട് മിണ്ടാനോ ഒന്നും ആരും ഇല്ലല്ലേ, അപ്പം നമ്മൾ ചെന്ന് അവരോട് മിണ്ടുകയും അവരോടൊപ്പം സമയം ചിലവഴിക്കുകയും ചിലവഴിക്കാനും നമുക്ക് പറ്റണം. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞുങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റുന്ന പരസ്നേഹ പ്രവർത്തികളെന്ന് പറയുന്നത്. മനസ്സിലായോ? ആ അപ്പോൾ നമുക്കിനി
ഉപമകളെ പറ്റിയിട്ടുള്ള ഒരു പാട്ടായാലോ? പാടാ. യേശുവിൻ്റെ ഉപമകൾ എത്ര നല്ല ഉപമകൾ, മനുഷ്യർക്ക് പാത കാട്ടും എത്ര നല്ല ഉപമകൾ, പാരിലുള്ള ജീവിതം ധന്യമാക്കി മാറ്റുവാൻ യേശുവിൻ്റെ ഉപമകൾ കേട്ടു നാം പഠിക്കണം. മനസ്സിലായോ? യേശുവിൻ്റെ നവുകൾ നല്ല ഉപമകളാണ് അല്ലേ? ഈശോ ഉപമ, എന്തുകൊണ്ടാണ് ഈശോ ഉപമകൾ പറഞ്ഞത്? കേൾവിക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ ഉപമകൾ പറഞ്ഞത് അല്ലേ? അപ്പോൾ ഉപമകളിലൂടെ പറഞ്ഞപ്പോൾ എന്താണ്, കേൾവിക്കാർക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലായി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈശോ ഉപമകളിലൂടെ സംസാരിച്ചത്. മാത്രമല്ല, നമ്മളുടെ കടമകളെല്ലാം നമ്മൾ നല്ല കൃത്യതയോടുകൂടി ചെയ്യുകയും വേണം. അതുപോലെ നമ്മുടെ സഹോദരന്മാർക്ക് നമ്മൾ നന്മ ചെയ്യുകയും അവർക്ക് നമ്മളൊരു നല്ല സമരിയക്കാരനെ വർദ്ധിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കൂടെ ദുഃഖം അനുഭവിക്കുന്നവരെ നമ്മൾ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നെന്തൊക്കെയാണ് പഠിച്ചേ? നല്ല സമരിയക്കാരൻ്റെ ഉപമ പഠിച്ചു. നല്ല സമരിയക്കാരൻ്റെ ഉപമ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ എന്താ പഠിച്ചേ? യാത്രക്കാരനെ കവർച്ചക്കാരെ എന്താ ചെയ്തത്? അടിച്ചുന്ത ആവശ്യനാക്കി വഴിയിലിട്ടിട്ട് പോയി. ഈ അടിയേറ്റ് വീണ മനുഷ്യനെ സഹായിക്കാതെ പോയത് ആരൊക്കെയാ? ആ, വെരി ഗുഡ്, പുരോഹിതനും ലേവായനും. ഈ യാത്രക്കാരൻ, ഈ അവശനായിട്ടുള്ള യാത്രക്കാരനെ സഹായിക്കാൻ മുന്നോട്ട് വന്ന നല്ല മനുഷ്യനാരാണ്? നല്ല സമരിയക്കാരൻ. നിയമജ്ഞനോട് ഒടുവിലായി ഈശോ എന്താ പറഞ്ഞത്? നീയും പോയി അതുപോലെ ചെയ്യുവിനെന്ന് അല്ലേ? അപ്പോൾ മിസ് ഒരു ആക്ടിവിറ്റി തരട്ടെ, കുഞ്ഞുങ്ങൾ അടുത്ത ആഴ്ച വരുമ്പോൾ ചെയ്തുകൊണ്ട് വരുമോ? 56-ാമത്തെ പേജിൽ ശരിയായ ഉത്തരം കണ്ടെത്താം എന്ന് പറഞ്ഞിട്ട് ഒരു എക്സസൈസ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാവരും ശരിയായ ഉത്തരം കണ്ടെത്തി അടുത്ത ഞായറാഴ്ചയ്ക്ക് മുൻപേ നിങ്ങളുടെ ക്ലാസ് ടീച്ചറിനെ ഏൽപ്പിക്കുക. ഓക്കെ, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കണേ. എൻ്റെ ഈശോയെ, ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്നു വരാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.